അല്ല, അദ്ദേഹം യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്നത് കേരള കോൺഗ്രസ് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തുകൊണ്ടാണ്. അല്ലാതെ ഞങ്ങൾ യു ഡി എഫിലേക്ക് അദ്ദേഹത്തെ എടുത്തു വെച്ചതല്ല. കേരള കോൺഗ്രസിന്റെ പ്രതിനിധികളായിട്ട് അഞ്ചാറ് പേര് യു ഡി എഫിൽ പങ്കെടുക്കാറുണ്ട്. അതിൽ കേരള കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. അപ്പൊ കേരള കോൺഗ്രസ് വേറൊരു പ്രതിനിധിയെ പകരം തരും. ആ പ്രതിനിധി വിവേചനം കാണിക്കാൻ, അപ്പൊ യു ഡി എഫ് നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് എന്ത് വിവേചനം കാണിക്കാൻ കഴിയും? നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആളല്ലേ, വേറെ പ്രത്യേകിച്ച് ഒന്നും നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു അത്രയും ഒരു പ്രധാനപ്പെട്ട അങ്ങനെ ഒരു നേതാവ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. കേരളത്തിൽ എത്രയോ ആളുകൾ അവരവരുടെ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നുണ്ട്. അത്രയും അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് യു ഡി എഫിനെ, അദ്ദേഹത്തിന്റെ രാജി യു ഡി എഫിനെ ബാധിക്കുന്ന ഒന്നല്ല. മാത്രമല്ല, അദ്ദേഹം കുറെ വർഷങ്ങളായിട്ട് യു ഡി എഫുമായിട്ട് സഹകരിക്കാറില്ല. അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ല, അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ട് അത് രാജിവെക്കാം. അല്ലാതെ അത് പാർട്ടിയൊന്നും ബാധിക്കുന്ന കാര്യമില്ല. എത്രയോ പാർട്ടിയിൽ നിന്ന് ആളുകൾ രാജിവെക്കും. ഇത് കൂടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്, അങ്ങനെ കൂടുതൽ അങ്ങനെയുള്ള ആളുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെ കൂടുതലല്ല, ഒന്നോ രണ്ടോ പേര് പാർട്ടി. ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ, സി പി എമ്മിൽ നിന്ന് എത്ര പേര് രാജിവെച്ചിട്ടുണ്ട്? സി പി എമ്മിൽ നിന്ന് എത്ര പേര് രാജിവെച്ചിട്ടുണ്ട്? അതുകൊണ്ട് എന്താ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രശ്നം, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ആളല്ലേ, അദ്ദേഹത്തിന്റെ നടപടി എടുത്ത് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആളല്ലേ, സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആളല്ലേ. അല്ലാതെ പാർട്ടിയിലെ അദ്ദേഹം തെറ്റായ ഒരു കാര്യം സ്വീകരിച്ചതിന്റെ പേരിൽ അന്വേഷണം നടത്തി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആളാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിർത്തിയിരിക്കുന്ന ആളാണ്. ബി ജെ പിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ വിളിക്കുമ്പോൾ പോകുന്നവരുണ്ടെങ്കിൽ അവർ കോൺഗ്രസുകാരോ കേരള കോൺഗ്രസുകാരൊന്നും അല്ലല്ലോ. അവര് ബി ജെ പി എന്തെങ്കിലും കാണിച്ച് അപ്പൊ അങ്ങോട്ട് പോവാണെങ്കിൽ അവരങ്ങ് പോട്ടെ. അല്ലാതെ ഇതിന്റെ അകത്ത് സത്യസന്ധമായി വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരെ ഇതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. യു ഡി എഫിൽ നിൽക്കാൻ പറ്റുള്ളൂ. യു ഡി എഫിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും നിൽക്കാൻ പറ്റുള്ളൂ. അല്ല, ഞങ്ങൾ എന്താ ചെയ്യുന്നത്? അരമണകളിൽ ബി ജെ പി നേതാക്കന്മാർ പോയിരുന്നത് ഞങ്ങൾ റോട്ടിൽ ഇറങ്ങി സമരം ചെയ്യണം. അവര് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ അരമണകൾ സന്ദർശിച്ച അവരെ കയറ്റാൻ പാടില്ല എന്ന് ഞങ്ങൾ പറയണം. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചത്? ഞങ്ങൾ റോഡിലിറങ്ങി സമരം ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ബിഷപ്പുമാരോട് ആവശ്യപ്പെടണമായിരുന്നു, ബി ജെ പി നേതാക്കന്മാരെ അതിന്റെ അകത്ത് കയറ്റിയിരുന്നു? ഞങ്ങൾക്ക് എന്താ ആവശ്യം? അവര് രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, അവര് പല സ്ഥലത്തും പോകും, അവര് ഭരണകക്ഷിയാണ്, ഭരണകക്ഷിയുടെ ഭാഗമാണ്. അതിന് ഞങ്ങൾ എന്ത് ചെയ്യാന്? ഞങ്ങൾ ലാഘവത്തോടു കൂടി എടുത്തുനിന്ന് താങ്കളുടെ ചോദ്യം എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? ഞങ്ങൾ അതിന് ശക്തി അല്ല, ചോദിച്ച ചോദ്യം വേറെ വേറെ ഇതിലേക്ക് പോകണ്ട. ഈ ചോദ്യം ആര് പറഞ്ഞു അപലപിച്ചില്ല എന്ന്? വളരെ കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ടുള്ള നിലപാട് പാർട്ടിക്കുണ്ട് ആ കാര്യത്തിൽ. യു ഡി എഫിനുണ്ട്. യു ഡി എഫ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപകടം മനസ്സിലാക്കാൻ. അത് നിങ്ങളാണ് അപകടം മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് അപകടമായിട്ട് കാണുന്നില്ല. ഞങ്ങൾ ഒരു അപകടമായിട്ട് കാണുന്നില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമല്ലേ നിങ്ങൾ പറയുന്ന? അല്ലല്ലോ ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം, ഞങ്ങൾ മുതിർന്ന നേതാക്കൾ എല്ലാവരും ആലോചിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ തീരുമാനമുണ്ട്. ആ രാഷ്ട്രീയ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ അത് അത് അതിനെ നേരിടും. അങ്ങനത്തെ ഒരു വിഷയത്തെ നേരിടും. നിങ്ങൾ ചോദിച്ചത് അവരവിടെ പോയെങ്കിൽ നിങ്ങൾ ലാഘവത്വത്തോട് കൊടുക്കുന്നു. അവരവിടെ പോയി അവർ പോകും. വേറെ എത്രയോ ആളുകൾ പോകുന്നുണ്ട്. സി പി എം നേതാക്കൾ പോകുന്നില്ലേ? സി പി എം നേതാക്കൾ പോകുന്നുണ്ടല്ലോ. എല്ലാ നേതാക്കളും പോകുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരുമായിട്ട് എല്ലാവരുമായിട്ടും എല്ലാ കാലത്തും ചർച്ച ചെയ്യുന്നു. ഒരു വർഷമല്ലേ തെരഞ്ഞെടുപ്പുള്ളു, ആദ്യമായിട്ടാണ് രാഷ്ട്രീയ നിങ്ങളാണ്. നിങ്ങളാണ് ഇത് വലിയ വാർത്തയാക്കിയത്. നിങ്ങളാണ് ഇത് വലിയ. അവര് പോയത് അവരൊരു തീരുമാനം, അവരുടെ രാഷ്ട്രീയ തീരുമാനം. അവര് ക്രൈസ്തവ സഭാധ്യക്ഷന്മാരെ കൂടി കാണാൻ തീരുമാനിച്ചില്ല. അവർ അവർക്കെതിരായിട്ട് വ്യാപകമായി ഇന്ത്യ രാജ്യം മുഴുവൻ അക്രമം നടത്തുന്നവരാണ്. ഞങ്ങൾ അതാണ് ഓർപ്പിച്ചത്.